ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പോയത് അരീക്കൽ എക്സോട്ടിക് ബേഡ്സ് പാർക്കിലേക്കാണ്. ഇത് പാമ്പാക്കുടയിലെ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ടാണ്. അരീക്കൽ വരുന്നവർ ഒരിക്കലും ഈ കാഴ്ച കാണാതെ പോകരുത്. ഇവിടെ എൻട്രി ഫീസ് വരുന്നത് ഒരാൾക്ക് 50 രൂപയാണ്. സമയം വരുന്നത് രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ്. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ പക്ഷിക്ക് കൊടുക്കാനുള്ള ഫീഡ് നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ തന്നുവിടും. ഇതുമായി അകത്തേക്ക് ചെല്ലുമ്പോഴേ പക്ഷികളെല്ലാം വന്ന് നമ്മെ പൊതിയും. പക്ഷികൾ വന്ന് നമ്മുടെ കയ്യിലും തോളിലും തലയിലുമെല്ലാം ഇരിക്കും. ആദ്യം പേടി തോന്നിയെങ്കിലും പിന്നീട് പേടി മാറി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകും ഈ ബേഡ്സ് പാർക്ക്. ഞങ്ങൾ വളരെ നന്നായി തന്നെ എൻജോയ് ചെയ്തു. ഈ പാർക്കിനുള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല. വീഡിയോ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഫോണിലൊക്കെ വന്ന് ഇവർ കുത്തും. കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
പക്ഷികളെ കൂടാതെ ബോൾ പൈത്തൻ, ഇഗ്വാന തുടങ്ങിയവരും ഇവിടെയുണ്ട്. ബോൾ പൈത്തനെ കയ്യിലെടുക്കണമെങ്കിൽ എക്സ്ട്രാ 100 രൂപയാണ് ഫീസ് വരുന്നത്. അരീക്കൽ വരുന്നവരാരും ഈ കാഴ്ച കാണാതെ മടങ്ങിപ്പോകരുതേ.